told your friend you're not okay? And tell me what's wrong and why you never said you felt that way. And guess you're trying to stay strong and fake a smile until I look away. ഇടുക്കിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമുക്ക് കണ്ട് ആസ്വദിക്കാനുള്ളത് വെള്ളച്ചാട്ടങ്ങളായിരിക്കും. അതിൽ ഫേമസ് ആയിട്ടുള്ളതുമുണ്ട്, നമുക്ക് അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് വെള്ളച്ചാട്ടങ്ങളുണ്ട്. ഇന്നത്തെ നമ്മുടെ യാത്ര അധികമാരും അറിയാത്ത അല്ലെങ്കിൽ അധികമാരും പോവാത്ത ഒരു വെള്ളച്ചാട്ടത്തിലേക്കാണ്. ഇറ്റ്സ് മീ സിമിയ. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. The chemicals up in my brain, all of a sudden I don't look at anything the same way. Gotta build up of my thoughts sitting in an ashtray. I'm sorry that I'm so inconvenient, okay? Just let me be me and I'll stay out of your way. I can see the way. ഇടുക്കിയിലെ പുറം ലോകം അറിയപ്പെടാതെ കിടക്കുന്ന ഒരു സ്ഥലമാണ് ആനച്ചാടിക്കുത്ത്. ഈ ആനച്ചാടിക്കുത്ത് എന്നുള്ള പേര് കേട്ടപ്പോൾ തന്നെ ഞാൻ ആദ്യം പെട്ടെന്ന് ഇതെന്താ സംഭവം എന്നിങ്ങനെ ആലോചിച്ചു. ആനച്ചാടിക്കുത്ത് എന്ന് പറയുന്നത് ഇടുക്കി തൊടുപുഴയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ ഇന്ന് ഏത് വെള്ളച്ചാട്ടമാണ് കാണാൻ പോകുന്നതെന്ന്. അത് നമ്മളിന്ന് ആനച്ചാടിക്കുത്ത് വെള്ളച്ചാട്ടം കാണാനാണ് പോകുന്നത്. ഞങ്ങൾ താമസിക്കുന്നത് കോതമംഗലം പല്ലാരിമംഗലം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുന്ന് പോത്താനിക്കാട് പൈങ്ങോട്ടൂർ വണ്ണപ്പുറം വഴിയാണ് നമ്മൾ ഈ ആനച്ചാടിക്കുത്തിലേക്ക് പോകുന്നത്. പണ്ടൊക്കെ നമ്മൾ യാത്ര ചെയ്യുന്ന ബുദ്ധിമുട്ടൊന്നും ഇപ്പോഴത്തെ യാത്രകളില്ല. പ്രധാനമായി നമുക്ക് സ്ഥലങ്ങൾ കണ്ടുപിടിക്കുക എന്നുള്ളത് ഗൂഗിൾ മാപ്പ് വഴി വളരെ എളുപ്പമാണ്. മഴക്കാലത്ത് ഇടുക്കിയിലൂടെ യാത്ര പോയാൽ ചെറുതും വലുതും അടക്കം എണ്ണമറ്റ വെള്ളച്ചാട്ടങ്ങൾ കാണാൻ നമുക്ക് സാധിക്കും. മഴക്കാലത്ത് ജീവൻ വയ്ക്കുന്നവയും വർഷത്തിൽ സജീവമായും ഉള്ള ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് കാണാനുണ്ട്. അത്തരത്തിൽ മഴക്കാലത്ത് സുന്ദരനാവുന്ന ഒരു വെള്ളച്ചാട്ടമാണ് ആനച്ചാടിക്കുത്ത്. വർഷത്തിൽ മാത്രമല്ല എല്ലാ സമയത്തും സജീവമാണെന്നാണ് പറയുന്നത് ആനച്ചാടിക്കുത്ത് വെള്ളച്ചാട്ടം. പക്ഷെ ഞങ്ങൾ പോയത് ഏകദേശം ഒരു മഴക്കാല സീസണിലായിരുന്നു. അതുകൊണ്ട് തന്നെ വെയിലുള്ള സമയത്ത് അല്ലെങ്കിൽ വേനൽക്കാലത്ത് എങ്ങനെ ആകുമെന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള അറിവ് എനിക്ക് കുറവാണ്. നാട്ടുകാർക്ക് മാത്രം അറിയുന്ന ഒരിടമായിരുന്നു ആനച്ചാടിക്കുത്ത് എന്ന് പറയുന്ന സ്ഥലം. പക്ഷെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടെ വരികയും ഉല്ലസിക്കുകയും അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരുപാട് പേരിലേക്ക് ആനച്ചാടിക്കുത്ത് വെള്ളച്ചാട്ടം ഫേമസ് ആവുന്നുണ്ട്. എന്നാൽ പോലും ഇതിന് പരിസരങ്ങളിൽ കിടക്കുന്ന അല്ലെങ്കിൽ ഇതിൻ്റെ സമീപ പ്രദേശങ്ങളിൽ കിടക്കുന്ന ഒരുപാട് പേർക്ക്, എന്നെപ്പോലെയുള്ള ഒരുപാട് പേർക്ക് ഇപ്പോഴും ഇതിനെക്കുറിച്ച് അറിയാത്തതുണ്ട്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു വെള്ളച്ചാട്ടം കാണാൻ പോകുന്നത്. ഇടുക്കി ജില്ലയിലെ പ്രധാനപ്പെട്ട ടൗണുകളിൽ ഒന്നാണ് തൊടുപുഴ. തൊടുപുഴ വഴി വരുന്നവർക്ക് തൊടുപുഴയിൽ നിന്നും കരിമണ്ണൂർ വഴി തൊമ്മൻകുത്ത് ടൗൺ വഴിയാണ് ആനച്ചാടിക്കുത്ത് വെള്ളച്ചാട്ടത്തിലേക്കുള്ള വഴി. തൊമ്മൻകുത്ത് ടൗണിൽ നിന്നും വണ്ണപ്പുറം റൂട്ടിൽ 1 കിലോമീറ്റർ അകലെയാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. തൊടുപുഴ വഴി വരുന്നവർ വണ്ണപ്പുറം എത്തുന്നതിന് മുന്നായിട്ട് വലതുവശത്ത് നിന്ന് ഒരു പോക്കറ്റ് വഴിയുണ്ട്. അവിടെ ഒരു സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട് ആനച്ചാടിക്കുത്ത് എന്ന് പറഞ്ഞ്. അതുപോലെ തന്നെ കോതമംഗലത്ത് നിന്നാണ് വരുന്നതെങ്കിൽ വണ്ണപ്പുറം കഴിഞ്ഞതിന് ശേഷം ഇടതുവശത്തായിട്ടാണ് ഈ സൈൻ ബോർഡ് കാണാവുന്നത്. ആനച്ചാടിക്കുത്ത് എന്ന് പറയുന്ന സൈൻ ബോർഡ് അവിടെ വെച്ചിട്ടുണ്ട്. ആ ഒരു പോക്കറ്റ് റോഡ് വഴി നമ്മൾ കയറി വരണം. ആദ്യമൊക്കെ വഴിയിൽ സൈൻ ബോർഡുകളൊന്നും ഇല്ലാത്തതിനാൽ ഇവിടേക്ക് എത്തിച്ചേരാൻ വളരെ പ്രയാസമായിരുന്നു. പ്രദേശവാസികളോടൊക്കെ ചോദിച്ച് വേണമായിരുന്നു നമ്മൾക്കിവിടെ എത്തിച്ചേരാനായിട്ട്. ഇപ്പോൾ ഒരുപാട് ആളുകളിലേക്ക് ഈ ഒരു വെള്ളച്ചാട്ടം പ്രചാരമായതുകൊണ്ട് തന്നെ വണ്ണപ്പുറം കഴിഞ്ഞ് പലയിടങ്ങളിലും സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്. ആനച്ചാടിക്കുത്ത് എന്ന സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എത്തിച്ചേരാനായിട്ട് എളുപ്പവുമാണ്. അതുപോലെ തന്നെ നമ്മൾ നേരെ ചെല്ലുന്നത് പാർക്കിംഗ് ഏരിയയിലേക്കാണ്. ഞങ്ങൾ 2 പാർക്കിംഗ് ഏരിയ കണ്ടായിരുന്നു. ആദ്യത്തെ പാർക്കിംഗ് ഏരിയയിൽ വാഹനങ്ങൾ ഫുള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ 2ാം പാർക്കിംഗ് ഏരിയയിലാണ് ഞങ്ങൾ വാഹനം പാർക്ക് ചെയ്തത്. അവിടെ തൊട്ടടുത്തായിട്ട് ഒരു ഹോം സ്റ്റേയും അതുപോലെ തന്നെ ബാത്റൂം സൗകര്യവും അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പാർക്കിങ്ങിന് ഫീസും ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നിന്നും ചെങ്കുത്തായ ഇറക്കമിറങ്ങി മുന്നോട്ട് നടക്കുമ്പോൾ ആനച്ചാടിക്കുത്ത് വെള്ളച്ചാട്ടം നമുക്ക് കാണാവുന്നതാണ്. ആനച്ചാടിക്കുത്ത് അതുപോലെ തന്നെ ആനയടിക്കുത്ത് എന്നും ഈ ഒരു വെള്ളച്ചാട്ടത്തിന് പേരുണ്ട്. ആനച്ചാടിക്കുത്ത് വെള്ളച്ചാട്ടത്തിന് ഈ പേര് വന്നതിന് പിന്നിൽ രസകരമായ കഥകളുണ്ട്. പല രീതിയിലും പറയുന്നുണ്ട്. ഒരു കാലത്ത് ആനകൾ മേഞ്ഞിരുന്ന സ്ഥലമായിരുന്നു ഇത്. ഈ വെള്ളച്ചാട്ടത്തിന് മുകളിലായിട്ട് പരന്ന് വിശാലമായി കിടക്കുന്ന പാറകളുണ്ട്.
ഈ പാറകളിലൊക്കെ വലിയ കുഴികളും വേനൽക്കാലത്ത് അതിൽ ഒരുപാട് വെള്ളങ്ങളും ഉണ്ടാവുമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ വെള്ളങ്ങൾ കുടിക്കാൻ വേണ്ടിയിട്ട് ആനകൾ വരികയും അവിടെ നിന്ന് കാൽ വഴുതി താഴേക്ക് വീഴുകയും ചെരിയുകയും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ആനച്ചാടിക്കുത്ത് എന്ന പേര് വന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റു കഥകളുമുണ്ട്. പാറക്കുഴികളിൽ വെള്ളം കുടിക്കാൻ വരുന്ന ആനകൾ തമ്മിൽ ഏറ്റുമുട്ടുകയും അതിൽ നിന്ന് ആനകൾ താഴേക്ക് വീഴുകയും അങ്ങനെ ചെരിയുകയും ഉണ്ടായി എന്നുള്ള ഒരു കഥയും ഉണ്ട് കേട്ടോ. അങ്ങനെ പല രീതിയിലും ഈ ഒരു പ്രദേശവാസികളൊക്കെ പറയുന്നുണ്ട്. ഏതായാലും കാലങ്ങൾ കഴിഞ്ഞപ്പോൾ മനുഷ്യരുടെ കടന്നുകയറ്റം മൂലം പിന്നെ ആനകൾ വരാതായി. പിന്നെ നാട്ടുകാരുടെ പ്രിയ കേന്ദ്രമായി നമ്മുടെ ആനച്ചാടിക്കുത്ത് വെള്ളച്ചാട്ടം മാറി. അതുപോലെ തന്നെ ഈ ഒരു ആനച്ചാടിക്കുത്ത് വെള്ളച്ചാട്ടത്തിലേക്ക് വരാനായിട്ട് പല വഴികളുണ്ട്. ഞങ്ങൾ വന്ന വഴിയിൽ ഒരു കുത്തനെയുള്ള ഒരു കയറ്റമുണ്ട് കേട്ടോ. അപ്പോൾ കാലൊക്കെ സുഖമില്ലാത്തവർ അതിലൂടെ വന്നിട്ടുണ്ടെങ്കിൽ കയറാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പുറ സൈഡിൽ കുറച്ച് നിരപ്പായിട്ടുള്ള വഴിയുണ്ട്. അപ്പോൾ ആ വഴി വരാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ വണ്ണപ്പുറത്ത് നിന്ന് കയറി വരുന്ന സമയത്ത് പോക്കറ്റ് റോഡിലൊക്കെ ഒരു വാഹനമേ ഒരു സമയത്ത് വരാൻ പറ്റുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വരുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ പ്ലാസ്റ്റിക് കുപ്പികൾ, കവറുകൾ, അതുപോലെ മദ്യക്കുപ്പികൾ ഒക്കെ കൊണ്ടുവരുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മൾ ഇവിടെ ഉപേക്ഷിക്കാതെ നമ്മൾ തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ തന്നെ ഇവിടെ മലിനമാക്കാതിരിക്കുക. അതുപോലെ തന്നെ ഇവിടെ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങുന്നവർക്ക് തിരിച്ചു പോകുന്നതിന് മുന്നായിട്ട് ഡ്രസ്സ് മാറാനും അതുപോലെ ബാത്റൂം സൗകര്യമൊക്കെ ഇവിടെ ആ ഒരു വെള്ളച്ചാട്ടത്തിന് തൊട്ട് സമീപത്തായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ആന കാൽ വഴുതി വീണ് മരിച്ചെന്നാണ് പേരിന് പിന്നിലെ കഥയെങ്കിലും 100% സുരക്ഷിതമാണ് ആനച്ചാടിക്കുത്ത് വെള്ളച്ചാട്ടം. നമ്മൾ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് ധൈര്യത്തിൽ ഇറങ്ങാവുന്ന അപകടമില്ലാത്ത ഒരു വെള്ളച്ചാട്ടമാണിത്. അതിനാൽ തന്നെ ഒന്നും പേടിക്കാതെ ഇവിടെ കുട്ടികളെയും കൂട്ടി സമയം ചെലവഴിക്കാൻ നമുക്ക്. സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്തിൻ്റെ നടുവിലാണ് ഈ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചില സമയങ്ങളിൽ ഇങ്ങോട്ടേക്ക് പ്രവേശിക്കാനായിട്ട് തടസ്സം ചെയ്യാറുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ പോയ സമയത്ത് ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ആനച്ചാടിക്കുത്ത് കാണാൻ വരുന്നവർ തൊട്ടടുത്തുള്ള തൊമ്മൻകുത്തും പോയി കണ്ട് ആസ്വദിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ തൊമ്മൻകുത്തിൽ വരുന്നവർ ഉറപ്പായിട്ടും ആനച്ചാടിക്കുത്തിൽ വന്ന് ആസ്വദിക്കുകയും വെള്ളത്തിലിറങ്ങുകയും ഉല്ലസിക്കുകയും ഒക്കെ ചെയ്യുക കേട്ടോ. കാരണം തൊമ്മൻകുത്തിൽ നമുക്ക് കുറച്ച് റെസ്ട്രിക്റ്റ് ഏരിയ ആണ്. പക്ഷെ ആനച്ചാടിക്കുത്തിൽ അങ്ങനെയല്ല, നമുക്ക് അവിടെ വിശ്വസിച്ച് ഇറങ്ങുകയും ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വരിക, ഉല്ലസിക്കുക, വന്ന് തന്നെ എക്സ്പീരിയൻസ് ചെയ്യുക. അതുപോലെ ഇവിടെ വരുന്നവർ സ്വന്തം റിസ്കിൽ വരിക, ഇറങ്ങുക. കാരണം ഇവിടെ നമ്മളെ ഗൈഡ് ചെയ്യാനായിട്ട് ആരുമില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ മക്കളായിട്ടാണെങ്കിലും സുഹൃത്തുക്കളൊക്കെ ആയിട്ടാണെങ്കിലും വരുമ്പോൾ നമ്മുടെ സ്വയം റിസ്കിൽ തന്നെ നമ്മൾ വരിക കേട്ടോ. അവിടെ ഡേഞ്ചറൊന്നും ഇല്ലെങ്കിൽ പോലും നമ്മൾക്ക് എന്താ പറയുക, നമ്മളെ ഗൈഡ് ചെയ്യാനൊന്നും ആരും ഇവിടെ ഇല്ല. അതുപോലെ തന്നെ വെള്ളത്തിൽ ഇറങ്ങുന്നതിന് മുന്നേ ഇടാനുള്ള ഡ്രസ്സും അതിൻ്റെ തൊട്ടടുത്തുള്ളൊരു കടയിൽ നിന്ന് നമുക്ക് കിട്ടുന്നതാണ്. അവരവിടെ താമസിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവിടെ കടയുണ്ട്. അവിടെ നിന്ന് നമുക്ക് ഡ്രസ്സ്, തോർത്ത്, പിന്നെ അതുപോലെ എന്തെങ്കിലും സ്നാക്സ് കഴിക്കാനൊക്കെ ആയിട്ട് ബാത്റൂം, ഡ്രസ്സ് മാറാൻ ഒക്കെ ആയിട്ട് റൂം, എല്ലാം സൗകര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ അവസാനം ഇതേ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. നിറയെ ആൾക്കാരായിരുന്നു കേട്ടോ, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഏകദേശം ഞങ്ങളൊരു ഉച്ച ടൈം കഴിഞ്ഞപ്പോഴാണ് പോയത്. ഉച്ച സമയമൊക്കെ കഴിഞ്ഞു, വൈകുന്നേരമൊക്കെ ആയ ടൈമിലാണ് നമ്മൾ പോയത്. ആ സമയത്ത് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല ആൾക്കാരെ ഇതിൻ്റെ അകത്ത് കാണാനായിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ രാത്രി ആവുന്തോറും ഈ ഒരു വെള്ളത്തിൻ്റെ ഫോഴ്സ് കൂടുന്തോറും നമുക്ക് മനസ്സിലാവും കേട്ടോ. സമയം വൈകുന്തോറും ഇതിലേക്ക് വരുന്ന വെള്ളത്തിൻ്റെ ആ ഒരു ഫോഴ്സ് കൂടുന്നു. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ അളവും കൂടുന്നതായിട്ട് നമുക്ക് കാണാം. ഇപ്പം ചെന്ന സമയത്ത് നമുക്ക് ആ ഒരു വെള്ളം ചാടുന്ന സ്ഥലത്തൊക്കെ പോയി നിൽക്കാവുന്നതാണ്. വലിയ ഫോഴ്സായിട്ട് നമുക്ക് തോന്നുന്നില്ല. പക്ഷെ കുറച്ച് ടൈം അങ്ങ് കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ ആ ഒരു ഫോഴ്സ് കൂടിയിട്ട് നമുക്കവിടെ നിൽക്കാൻ വളരെ പ്രയാസമായിരുന്നു. നമ്മൾ പല കാരണങ്ങൾ കൊണ്ടും ഒരുപാട് സ്ട്രെസ് ആവുന്ന സമയങ്ങളൊക്കെ ഉണ്ടാവും. അത് ഏതൊരാളുടെ ജീവിതത്തിലും ഉണ്ടാവും. അപ്പോൾ അതുപോലെ നമ്മൾ ഒരുപാട് മാനസിക സ്ട്രെസ് അനുഭവപ്പെടുമ്പോൾ ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പോവാൻ സമയം കണ്ടെത്തുക. അതും ഫാമിലിയോടൊപ്പം അല്ലെങ്കിൽ മക്കളോടൊപ്പം അല്ലെങ്കിൽ ഫ്രണ്ട്സിനോടൊപ്പം നമ്മൾ പോവാനായിട്ട് സമയം കണ്ടെത്തുക. നമ്മൾ അവിടെ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് അവിടുത്തെ ആ ഒരു ശുദ്ധവായു ശ്വസിക്കുമ്പോൾ തന്നെ നമ്മളറിയാതെ നമ്മുടെ മനസ്സ് കുറച്ച് റിഫ്രഷ് ആവുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോകാനായിട്ട് കുറച്ച് സമയമൊക്കെ നമ്മൾ കണ്ടെത്താം.
അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നു, കുറേ നേരം വെള്ളത്തിലൊക്കെ ഇറങ്ങി. പിന്നെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന സൂര്യയുടെയും നവ്യയുടെയൊക്കെ കുറേ ഫോട്ടോസും കുറേ റീൽസൊക്കെ എടുത്തു. പിന്നെ അതുപോലെ തന്നെ ഇക്കായും പിള്ളേരൊക്കെ ഡ്രസ്സ് മാറി അവർ വെള്ളത്തിലേക്ക് ഇറങ്ങി. ഇപ്പം ഞങ്ങൾ ആദ്യം ഒന്നും ഇറങ്ങിയില്ല, കാരണം കൊച്ചിനെയും കൊണ്ട് ഒരുപാട് നേരം വെള്ളത്തിൽ ഇറങ്ങി നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ ഇറങ്ങിയില്ല. അപ്പോൾ ഇതേ നമ്മുടെ സാലിയും ഇക്കായൊക്കെ കൂടി വെള്ളത്തിൽ പോയി ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ കുറേ ഫോട്ടോസ് ഞാനും എടുത്തു. കുറച്ച് നേരം അങ്ങനെ നമ്മുടെ കുഞ്ഞുവിനെയും കൊണ്ടുപോയി വെള്ളത്തിലൊക്കെ ഇറക്കി കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ അയാന് പേടിയാണ്, അതുകൊണ്ട് തന്നെ ആളെ നമ്മുടെ അടുത്തുനിന്ന് പോകണമൊന്നുമില്ല കേട്ടോ. അവിടെ വെള്ളത്തിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കൊച്ചിനെ ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. നമ്മൾ എല്ലാവരും ശ്രദ്ധിച്ചിട്ട് തന്നെ നിൽക്കുന്നത്. കാരണം വെള്ളം എന്താ പറയുക, സേഫാണെന്ന് പറഞ്ഞാലും വെള്ളം ഭയങ്കര ഡേഞ്ചർ തന്നെയാണ്. അപ്പോൾ പരമാവധി മാക്സിമം നമ്മളെയും കൊണ്ട് പറ്റുന്നത് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അയാൻ നമ്മുടെ കൂടെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കൊച്ചിനെയും ഇക്കാനെയൊക്കെ വെള്ളത്തിൽ ഇറക്കി. അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കൊച്ചിനെ അടുത്ത ആളുടെ കൊടുത്തിട്ട് ഞാനും നവ്യയും പോയിട്ട് വെള്ളത്തിൻ്റെ അടിയിലേക്ക് കുറച്ച് നേരമൊക്കെ നിന്നു. അങ്ങനെ എല്ലാവരും വെള്ളത്തിലൊക്കെ ഇറങ്ങി കേട്ടോ. കാരണം അവിടെ വരുന്ന ആരും തന്നെ വെള്ളത്തിൽ ഇറങ്ങാതിരിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളും പോയി ഇറങ്ങി കുറച്ച് നേരമൊക്കെ അതിലൊക്കെ നിന്നു. പിന്നെ കുറേ സമയം അങ്ങ് കൂടുന്തോറും വെള്ളത്തിൻ്റെ ഫോഴ്സ് കൂടുന്നതുകൊണ്ട് നമ്മുടെ തലയിലേക്ക് വീഴുമ്പോൾ നല്ല വേദന എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ മുകളിലേക്ക് കയറി പോന്നു കേട്ടോ. തൊമ്മൻകുത്തിനേക്കാൾ കൂടുതൽ ആൾക്കാർ ഇപ്പോൾ ഈ ഒരു ആനച്ചാടിക്കുത്തിലാണ് വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം തൊമ്മൻകുത്തിൽ ഇറങ്ങാനുള്ള ഒരു റെസ്ട്രിക്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെയാണ് കൂടുതൽ ആൾക്കാർ വരുന്നതെന്ന് തോന്നുന്നു. I know you told your friend you're not okay, and tell me what's wrong and why you never said you felt that way. Guess you're trying to stay strong and fake a smile until I look away. But I've known you too long, it hurts to watch your blue eyes fade to grey as you fade away, as you fade away. Yeah, I'm about to fade away, 'cause every time I wake up I feel like it's Monday. Something's going wrong with all the chemicals up in my brain. All of a sudden I don't look at anything the same way. Gotta build up all my thoughts sitting in an ashtray. I'm sorry that I'm so inconvenient, okay. Just let me be me and I'll stay out of the way. I can see the way you look at me, I'm such a disgrace. I never really asked to be brought into this place. You wanna love me? Well then baby have a taste. All the highs and the lows, no you'll never be the same. I don't really wanna hurt you but I can't control the pain. If you're sticking by my side maybe we could be okay. Okay, maybe you could be the change I need today. I promise that I've never felt this way. I really hope that you will choose to stay through all the pain. ഈ ഒരു വെള്ളമാണ്, ഈ ഒരു ആനച്ചാടിക്കുത്തിൽ നിന്നുള്ള വെള്ളമാണ് തൊമ്മൻകുത്തിലേക്ക് ചെല്ലുന്നത്. ആ ഒരു തൊമ്മൻകുത്ത് വഴി പിന്നെ അത് കാളിയാർ പുഴയിലേക്കാണ് നമ്മുടെ ഈ ഒരു വെള്ളം ചെന്ന് എത്തിച്ചേരുന്നത്. കാളിയാർ പുഴ അറിയാലോ, നമ്മുടെ മൂവാറ്റുപുഴയുടെ ഒരു പോഷക നദിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുമ്പോൾ ഉച്ചത്തേക്ക് ഫുഡ് അതുപോലെ കഴിക്കാനൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ, കുറച്ച് പേരൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് പാറയുടെ മുകളിലൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കാനുള്ള സ്പേസൊക്കെ ഉണ്ട്. അപ്പം നല്ല അടിപൊളി വൈബായിരിക്കും. അപ്പോൾ ഞങ്ങൾ പോയപ്പോൾ ഇതൊന്നും കൊണ്ടുപോയില്ല, കാരണം പെട്ടെന്ന് പ്ലാൻ ചെയ്ത് ഞങ്ങൾ പോയതാണ്. സത്യത്തിൽ വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റുമെന്ന് പോലും ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഡ്രസ്സൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇക്കായും കുട്ടികളും മാത്രമേ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവസാനം നമ്മളിതേ അവിടെ നിന്നൊക്കെ പോന്നു. കാരണം ഞാൻ പറഞ്ഞല്ലോ, വൈകിട്ടാവും തോറും വെള്ളത്തിൻ്റെ ഫോഴ്സ് കൂടുന്നത് കൊണ്ട് തന്നെ നമ്മൾ വെള്ളച്ചാട്ടത്തിൽ നിന്ന് കയറി ആ പാറയുടെ മുകളിൽ നമ്മൾ ഇരിക്കുവാണ്. കാരണം ഡ്രസ്സൊക്കെ ഒന്ന് ഉണങ്ങട്ടെ എന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ യാത്രയുടെ വിശേഷങ്ങളൊക്കെ ഇത്രയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും അതുപോലെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്നും ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെ ഓക്കെ, ബൈ, താങ്ക് യു, ടാറ്റാ, ബൈ.